ഹായ് ബോബേഴ്സ്, ലിഗിസ് ഫാഷൻ ഹാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാൻസിൻ്റെ കളക്ഷനും കുറച്ച് ഷോളിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. നമ്മൾ തമ്പനെയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പാകിസ്ഥാനി ഷോളിൻ്റെ ഇട്ടിട്ടാണ് തമ്പനെയിൽ എടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ വേറെ ഈ ഓണത്തിന് പറ്റിയ കുറച്ച് ഷാളുകളും കൂടി, ഓണത്തിന് പറ്റിയ കുറച്ച് ഷാളുകളാണ് കേട്ടോ കാണിക്കുന്നത്. പാൻസ് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പാരലൽ പാൻസ്, അതേമാതിരി സിഗരറ്റ് പാൻറ്റ്, പിന്നെ ഒന്ന് രണ്ട് വെറൈറ്റി ഉള്ള പുതിയ പാൻസ് കിട്ടിയപ്പോൾ അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് മാത്രമുള്ളൂ. നമ്മളത് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടില്ല, ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് പാൻസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്, ഇന്ന് കുർത്തീസ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ പുറകെ നമ്മൾ ബ്ലൗസിൻ്റെ കളക്ഷൻസ് കാണിക്കും. ബ്ലൗസ് നമുക്ക് ഒരുപാട് കോട്ടൺ ബ്ലൗസുകൾ, അങ്ങനെ ഒരുപാട് ബ്ലൗസുകൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ബ്ലൗസിന് മാത്രമായിട്ട് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഷാളിൻ്റെ കളക്ഷൻസിലേക്ക് കടക്കാം. ആദ്യം കാണിക്കുന്നത് പാകിസ്ഥാനി ഷാളുകളാണ്. തുടക്കത്തിലേ പറയട്ടെ, ഈ പാകിസ്ഥാനി ഷാളുകൾ പല റേറ്റിൽ പല മോഡലിൽ വരുന്നുണ്ട്. അപ്പോൾ ചിലർ പറയുമായിരുന്നു ഞങ്ങൾക്കത് അവിടെ നിന്ന് ആ റേഞ്ചിന് കിട്ടിയില്ലോ, ഈ റേഞ്ചിന് കിട്ടിയില്ലോ. വളരെ മിതമായ രീതിയിലുള്ള ഒരു മാർജിൻ മാത്രം ഇട്ടിട്ടാണ് ഈ റേറ്റിൽ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് അവിടെ കിട്ടുന്ന ഇവിടെ കിട്ടുന്നതെന്നും പറഞ്ഞ് എനിക്ക് ഒന്നും ചെയ്യാനില്ല. ഇതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് യാതൊരു മാർജിനും ഇല്ല. ഇത് നമ്മൾ കോമ്പോസെറ്റിൽ കൊണ്ടുവന്നപ്പോൾ കുറേ പേര് നിങ്ങൾ തന്നെ കണ്ടതാണ് യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് ഇൻഡിവിജ്വലി കിട്ടുമോ കിട്ടുമോ എന്ന്. അതുകൊണ്ട് മാത്രം നമ്മൾ എടുത്താണ്, കാരണം ഇത് പെട്ടുമെക്ക് എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്, പല റേറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. അതിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ചിലർക്ക് ഒരു പ്രശ്നവുമില്ല, അങ്ങനെ ഏത് റേഞ്ചാണ് അങ്ങനെയാണ് നമ്മൾ കിട്ടുന്നത്. നമ്മൾ ഒരു ഒരു ഇതിലും ഒരുപാട് ലാഭം എടുത്തിട്ടൊന്നും ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് റേഞ്ച് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. എന്നാലും ഞാനൊരു മുൻകൂർ ജാമ്യം എടുത്തു എന്നുള്ളൂ. പലർക്കും അങ്ങനെ ഒരു കമൻറ്റ് ചെയ്യാനൊരു ത്വര ഉണ്ടാവും, അവിടെ നിന്ന് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ലോ ഇങ്ങനെ കിട്ടിയില്ലോ എന്ന്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് ഷോള് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പല കളേഴ്സാണ് പോയിട്ടുള്ളത്. മെറൂൺ, ബ്ലാക്ക്, യെല്ലോ, ബ്ലൂ, അങ്ങനെ ഒരുപാട് കളേഴ്സ് പോയിട്ടുണ്ട്. എല്ലാ ഷോളിൻ്റെയും ബോർഡറുള്ളത് എങ്ങനെ ഇങ്ങനെ ചെറിയൊരു ലൈസിൻ്റെ ഇതും ഒരു സീക്വൻസ് വർക്കും കൂടി പോയിട്ടുണ്ട് കേട്ടോ. നല്ല നീളവും വീതിയുള്ള ഷോളാണ്. നിങ്ങൾ നോക്കിക്കോ, രണ്ട് സൈഡിലും നമുക്ക് താഴെ മുട്ടത്തൊക്കെ വീതിയിലാണ് ഇതിൻ്റെ നീളം വരുന്നത്. വീതി എന്ന് പറഞ്ഞാൽ എന്താ, ഇങ്ങനെ വരും കേട്ടോ. നമുക്കിത് പിന്നെ ഷോൾ ഡ്രസ്സിൻ്റെ കൂടെ ഒന്നുമില്ല, ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരുപാട് മിറേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലയിടത്തും പല റേഞ്ചും കാര്യങ്ങളാണ്. ചിലപ്പോൾ ഷാളിന് നീളക്കുറവ് ഉണ്ടാകും, ചിലപ്പോൾ ഷാളിൻ്റെ മെറ്റീരിയലിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകും. ഇതൊരു എന്താ പറയുക, ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു പോളിക്കോട്ടൺ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിലുമ്പോൾ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ആ നമ്പർ അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. കാരണം ചിലതിലൊക്കെ ചില ചില കോമ്പിനേഷൻ, കളർ കോമ്പിനേഷനുകളാണ് വ്യത്യാസം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ 399 ചെയ്യുന്നത്. ഒരു പീസ് എടുത്താലും 399 നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഓൾമോസ്റ്റ് ഒരു ബ്ലൂ കളറാണ്, അതിനകത്ത് ഇങ്ങനെ ബ്ലാക്കും യെല്ലോയും എല്ലാ കളറും കൂടിയൊക്കെ കൂടി ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷൻ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു റിച്ച് ലുക്കാണ്. നമുക്ക് സിമ്പിളായിട്ടുള്ള പ്ലെയിൻ കുർത്തികൾ, ഇപ്പോൾ വൈറ്റിലോ ബ്ലാക്കോ റെഡോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇങ്ങനത്തെ ഷോളുകൾ വെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് തന്നെ ഒരു റിച്ച് ലുക്ക് കിട്ടും. ഞാൻ ആ ഒരു ഗ്ലേസിങ്ങും കൂടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് വൺ. തേർഡ് വൺ ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിനും ഒരു ബോർഡർ വർക്ക് ഉണ്ട്. ഇത് രണ്ട് കളർ കോമ്പിനേഷനിലാണ്, ഒരു റെഡും ബ്ലാക്കും കൂടിയുള്ള, അതിൻ്റെ ഇടയിൽ കുറച്ച് യെല്ലോ കളറൊക്കെ വരുന്ന നല്ല രസമുള്ള ഷാൾ ഇങ്ങനെ കേട്ടോ. അടുത്ത കളർ വരുന്നത് ഇതാ ഇങ്ങനെ. ഒരു റോയൽ ബ്ലൂ കളറാണ് ഇവിടെ ബോർഡറിൽ വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു സിക്സ് ആക് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. അതെങ്ങനെ വരും, അടുത്തതാണ്. അതിനകത്തൊക്കെ ചിലതിൽ നമുക്ക് നല്ലോണം മുറേസ് ശരിക്ക് കാണാൻ പറ്റും. ഇതെങ്ങനെ വരും,
മഞ്ഞയും നീലയും പച്ചയും അല്ല എല്ലാ കളറും ഉണ്ട്, റെഡും. കൂടുതലും ബ്ലാക്ക് ആണ്, അതിനകത്ത് ഇങ്ങനെ ഒരു പൂവിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷാൾ ആണ്. എല്ലാ ഷാളിനും നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. ഈ ഷാളുകളൊന്നും തല്ലി അലക്കരുത് കേട്ടോ. അതെല്ലാം ഇങ്ങനെ നിറയെ മിറേഴ്സ് ഒട്ടിച്ചിരിക്കുന്നതാണ്, ഒറിജിനൽ മിറേഴ്സ് ആണ്. നമ്മള് ജസ്റ്റ് ഷാംപൂയിൽ ഇട്ട് മുക്കി എടുക്കേ, അങ്ങനെ ചെയ്താൽ മതി. അടുത്തത് കൂടുതൽ ഒരു റെഡിന്റെ കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചേരം ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇതിലൊന്നും പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് പറയാനുണ്ടായിട്ടല്ല. എന്നാലും നിങ്ങൾക്ക് ആ ഒരു കളർ അതിൻ്റെ ഒരു പാറ്റേൺ എക്സാക്ട് കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം അത് നല്ല നല്ല പാറ്റേൺസ് ആണ് കേട്ടോ. റെഡും ബ്ലാക്കും പിന്നെ ഒരു ഓറഞ്ച് ഒക്കെ കൂടിയിട്ടുള്ളതാണ്. ഇത് റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ വേറെ കാണിച്ചു, പക്ഷെ അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നമ്പർ നോക്കിയിട്ട് എടുക്കാം എന്നുള്ള രീതിക്ക് പറഞ്ഞത്. ഓക്കെ, കുറേ കളേഴ്സ് ഉള്ളതും നല്ല സ്റ്റാൻഡേർഡ് കളർ കോമ്പിനേഷനും ഡിസൈനും ഉള്ളതാണ് ചിലത് കേട്ടോ. ഈ പാറ്റേൺ ഉള്ളൊരു കാണിച്ചാന്ന് തോന്നുന്നു, ഈ നേവി അല്ല റോയൽ ബ്ലൂ സൈഡിൽ ഇത് കാണിച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് നമുക്ക് പാകിസ്ഥാനി ഷാളിൽ കാണിക്കാനുള്ളത്. 399 ആണ് പ്രൈസ് വരുന്നത്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഓണം കളക്ഷന് മാച്ച് ആവുന്ന തരത്തിലുള്ള കുറച്ച് ഓണം കളക്ഷൻ എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ടോപ്പ് ഉണ്ടാവും, ചിലപ്പോൾ അതിന് മാച്ചായ ഷാൾ ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ അതിനെപ്പറ്റി ബോട്ടം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ബോട്ടവും നമ്മൾ ഓണത്തിന് ഇടാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് രണ്ട് പാറ്റേൺ ഉള്ള ബോട്ടം കാണിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഷാളുകൾ കാണിക്കുക, അപ്പം നിങ്ങൾ കോമ്പിനേഷൻ വെച്ചൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഫസ്റ്റ് വൺ വരുന്നത് ഒരു ചന്ദേരി സിൽക്ക് എന്നൊക്കെ പറയുന്ന ഒരു പാറ്റേൺ ആണ്. ഇച്ചിരി കൂടിയ പ്രീമിയം ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. എനിക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ഒരു റിച്ച് ലുക്കുള്ളൊരു ഐറ്റം ആണ്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് രണ്ട് സൈഡിലേക്ക് എന്താ ഇങ്ങനെ മുട്ടുണ്ട. ഇത് ഇത്ര അല്ല കേട്ടോ വീതി, മൊത്തത്തിൽ നീളം വരുന്ന വീതി വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ശരിക്കും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമ്മുടെ കയ്യിലിപ്പം ഒരു ടിഷ്യൂവിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇതിൻ്റെ ഷോൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്ക് തന്നെയാണ്. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇച്ചിരി റേഞ്ച് കൂടിയതാണെങ്കിലും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സാധനം നമ്മൾ എടുത്തത്. ഞാനിതിങ്ങനെ രണ്ട് ലെയറിൽ അതായത് രണ്ട് മടക്കിയിട്ട് ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 ആണ്. ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റാണ്. ഇത് വരുന്നത് ഒരു കോപ്പർ പോലത്തെ ഒരു ഗോൾഡനിൽ തന്നെ ഡാർക്ക് ഗോൾഡൻ അല്ലെങ്കിൽ ഒരു കോപ്പറിൽ വരുന്നൊക്കെ പോലത്തെ, കോപ്പർ എന്ന് പറയാൻ പറ്റില്ല, സാരിയുടെ ബോർഡറിൽ ഇച്ചിരി ഒരു എന്താ പറയുക ഡാർക്കായിട്ടുള്ള ഒരു ഗോൾഡൻ അല്ലെങ്കിൽ കുറച്ച് ബ്രൗൺ ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള പോലത്തെ ഒരു ഐറ്റം കേട്ടോ. ഇപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളതോ അങ്ങനത്തെ ഉള്ള കുർത്തികൾക്ക് നമുക്ക് ഓണം കളക്ഷൻസിന് ഇടാം, ഓണത്തിന് ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ, ഡാർക്ക് ഗോൾഡൻ എന്നൊക്കെ പറയുന്ന പോലത്തെയാണ് കേട്ടോ.
ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറിലാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ഇങ്ങനത്തെ ഗോൾഡൻ വർക്ക് പോണ്ട്. ഇതിന്റെ ബോർഡർ ഇതാ ഇങ്ങനെയാണ്, കുറച്ച് ലൈൻസ് ഒക്കെ കൊടുത്തിട്ട്. എല്ലാ ബോർഡറിലും എന്താ ഇങ്ങനെ ഒരു സ്കാലപ്പ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സൈഡിലും ഉണ്ട്. അങ്ങനെ നല്ല രസമുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ളൊരു ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 ആണ് കേട്ടോ. ഇതൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഓവറോൾ ആ ഒരു വർക്ക് പോയിണ്ട് കേട്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. അടുത്ത ഷോൾ വരുന്നത് 299-ൽ വരുന്ന ഷോളാണ് കേട്ടോ. ഇത് ശരിക്കും നല്ലൊരു ക്രീം കളറാണ് കേട്ടോ, നല്ല ക്രീം ഷെയ്ഡ് ഇല്ലേ. ഇതിനകത്ത് ഫുള്ള് ഇങ്ങനത്തെ വട്ടമൊട്ടാണ് പോയിട്ടുള്ളത്. ഇതും ഒരു സിൽക്കി നല്ല ഗ്ലേസിംഗ് ഉള്ള എല്ലാ ഷോളും അത്യാവശ്യം നല്ല നീളമുള്ളതാണ്. കാരണം എനിക്ക് രണ്ട് സൈഡില് വൺ സൈഡ് ഇട്ടിട്ട് പോലും താഴെ മുട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഓവറോൾ ഒരു ലുക്ക് ഉള്ളതാണ്. നല്ല ക്രീമി ഷെയ്ഡാണ് കേട്ടോ, അത് ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഇതിന് പറ്റിയ പാൻറ് ഞാൻ കാണിക്കാം. അത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL, XXL, 4XL ആ ഒരു സൈസ് ആയിട്ടുള്ള വന്നേക്കണം കേട്ടോ. ഇത് സിഗരറ്റ് പാൻറ്റാണ്, പോട്ടിലി ബട്ടൺ കൊടുത്തിട്ടുള്ള സിഗരറ്റ് പാൻറ്റാണ്. അപ്പൊ ഇതും ഇതും ഇതിന് കറക്റ്റ് മാച്ചാണ്. ഇപ്പൊ ഇതിന്റെ മേലക്കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ ഈ ഒരു കോമ്പിനേഷൻ നല്ല സ്യൂട്ടാണ് ഇതിന്. അപ്പൊ ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത്, സിഗരറ്റ് പാൻറ്റിന്റെ പ്രൈസ് വരുന്നത് 325 ആണ് കേട്ടോ. കോംബോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം ഇത് 299, ഇത് 325. ഇൻഡിവിജ്വലി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ചിലർക്ക് ഷാൾ വേണ്ടി വരില്ല, ബോട്ടം മാത്രം മതി, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ. സിഗരറ്റ് പാൻറ്റ് ഇത് മാത്രമേ ഞാൻ ഈ ഒരു കളറിന്റെ ഈ കോമ്പിനേഷൻ മാത്രമേ ഈ കോമ്പിനേഷന് വേണ്ടി ഇത് മാത്രമേ കാണിക്കണുള്ളൂ. കാരണം നമ്മൾ മെയിൻ ആയിട്ട് കാണിക്കുന്നത് പാരലൽ പാൻറ് ആണ് കേട്ടോ. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിഗരറ്റ് പാൻറ്റിന്റെ പോട്ടിലി ബട്ടൺ വെച്ചിട്ടുള്ളത്. ബിഗ് സൈസിലേക്ക് വരുന്നത്, ഇപ്പൊ ബിഗ് സൈസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ XXL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എം സൈസ് കുർത്തിയിടുന്ന ഞാൻ XL ബോട്ടാണ് വെയർ ചെയ്യുന്നത്. കാരണം നല്ല ടൈറ്റ് ഫിറ്റിലിരുന്നത് എനിക്കിഷ്ടല്ല. ഇപ്പൊ XXL എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ XXL ആണെങ്കിൽ എക്സാക്ട് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് ഇടുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ 3XL 4XL ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ളത് നോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പൊ ഈ കോംബോ കാണിക്കാൻ വേണ്ടി മാത്രം കാണിച്ചതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 325 ആണ്. ഇനി നമ്മള് പാരലൽ പാൻസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. വേറെ ഒന്ന് രണ്ട് പാൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്, അതും കാണിക്കാം കേട്ടോ. ആദ്യം നമുക്ക് പുതിയതായിട്ട് ഉള്ള കുർത്തീസ് കാണിച്ചു പോകാം. ഏറ്റവും അവസാനം നമുക്ക് നോർമൽ നമ്മൾ കാണിക്കാറുള്ള പാരലൽ പാൻസ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഒരു കാതിയുടെ പോലത്തെ ആണ് കേട്ടോ. ഇതിൻ്റെ കണ്ടോ ഇങ്ങനത്തെയാണ് മെറ്റീരിയല്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. കാതി കോട്ടൺ ആണ് ഇത് കേട്ടോ. വീവിങ് പോലത്തെ നല്ല രസമുള്ള ഒരു കോട്ടൺ ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ താഴത്തെ വർക്ക് ഉണ്ട്, അതിങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം. ഇവിടെ കുറച്ച് സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്, എന്നിട്ട് കുറച്ച് ഇതെങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ബോട്ടം കാണാനായിട്ട്. ഇത് നമുക്ക് XXL, XXL, XXL ഇങ്ങനെ സൈസ് ആയിട്ടുള്ള വരുന്ന നമ്മുടെ ഓണം കളക്ഷൻസിൻ്റെ ബോട്ടമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കോട്ടൺ ആണ്, നല്ല ഐറ്റം ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 425 ആണ് കേട്ടോ. 425 ആണ്. കിട്ടിലും ബോട്ടമാണ്, ഇടാൻ ഭയങ്കര കംഫോർട്ടാണ്. വടി പോലെ നിൽക്കുന്നതല്ല, പ്യുവർ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് അങ്ങനെ എന്തെങ്കിലും മെഷർമെൻറ്റ്സ് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. നമുക്ക് എല്ലാം കൂടി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. ഇത് നമുക്ക് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് പ്ലെയിൻ ടോപ്പുകളുടെ ഒക്കെ കൂട്ടത്തിൽ ഇടാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് XXL, XXL, XXXL. അടുത്തത് കാണിക്കുന്നത് റയോൺ പാൻറ്റാണ്. റയോൺ പാൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് റയോൺ എന്ന് പറഞ്ഞ പല റേഞ്ചിലുണ്ട്. റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ GSM എന്നൊക്കെ പറയും. 12 kg, 14 kg, 16 kg, അതിങ്ങനെ കൂടും തോറും അതിൻ്റെ ക്വാളിറ്റി കൂടും. ഇത് 22 kg എന്ന് പറയും. ഹൈ ക്വാളിറ്റി റയോൺ ആണ്. അത്ര നമ്മളൊരു കോട്ടൻ്റെ റേഞ്ചിലേക്ക് നിൽക്കുന്ന, അതായത് കണ്ടാൽ നമുക്കൊരു കോട്ടൺ ആണെന്ന് തോന്നും, എന്നാൽ ഇത് റയോൺ ആണ്. അത്ര ക്വാളിറ്റി ഉള്ള ഒരു പാൻറ്റാണ് വരുന്നത്.
ഇത് എന്റെ കയ്യിലിരിക്കുന്നത് 3XL സൈസ് ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇലാസ്റ്റിക് ആണ്, അതിൻ്റെ കൂടെ ഒരു നാടയും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. ഇതിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നല്ല ഇത് കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല വിഡ്ത് കിട്ടുന്നുണ്ട്. 39 ലെങ്ത് വരുന്നുണ്ട് 3XL കേട്ടോ. എല്ലാവർക്കും ബോട്ടം വരുമ്പോൾ നമുക്ക് നോർമൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത് 38 ആണ്, ഇതിന് 39 ലെങ്ത് വരുന്നുണ്ട്. 3XL 39 വരുന്നത് കേട്ടോ. ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക് 3XL-കാർക്ക്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ്. ഞാനിത് സാമ്പിളായിട്ട് കൊണ്ടുവന്നതാണ്. 3XL സൈസിൽ ഈ ഒരു കളർ, സാൻഡൽ കളർ എന്ന് പറയാം, ആ ഒരു കളറാണ് സാൻഡൽ എന്ന് പറഞ്ഞത്. സാൻഡലിൽ തന്നെ ഇത്തിരി നല്ല ഡാർക്ക് ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് റയോൺ പാൻറ്. 3XL-കാർ ഒന്ന് മേടിച്ച് യൂസ് ചെയ്തൊക്കെ നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. ഞാൻ മെറ്റീരിയൽ നോക്കി അതിൻ്റെ ഒരു കംഫർട്ട് നോക്കിയിട്ടൊക്കെയാണ് എടുക്കുക. ഓക്കെ, അപ്പം ഇതാണ് 3XL-ൻ്റെ ഈ സാൻഡൽ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2XL അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നമുക്ക് ജീൻസിൻ്റെ കളറൊക്കെ ഇല്ലേ, ഒരു ഡെനിമിൻ്റെ കളർ പോലത്തെയാണ്. അതാ ഇങ്ങനെ തന്നെ വരും. ഇലാസ്റ്റിക് ഈ വെള്ളിയൊക്കെ കൊടുത്തിട്ട് റയോണാണ്, നല്ല ക്വാളിറ്റി റയോണാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ലൂസും കിട്ടും. ഓക്കെ, ഇത് ഡെനിമിൻ്റെ ഒരു സ്കൈ ബ്ലൂ കളറിലെ, ഡെനിം എന്ന് പറയുന്നത് സ്കൈ ബ്ലൂ കളറിൽ വരുന്നതാണ്. 2XL അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ സാമ്പിൾ ഇറക്കാൻ വേണ്ടിയിട്ട് 2XL-ഉം 3XL-ഉം ആണ് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 399 ആണ്. നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നല്ലൊരു പാൻറ്റാണ് വരുന്നത്. ഓക്കെ, ഇനി കാണിക്കുന്നത് വേറൊരു ഐറ്റം കൂടി ഉണ്ട് സാമ്പിൾ കാണിക്കാനുള്ളത്. 3XL-ൻ്റെ നമ്മൾ ലിവ സർട്ടിഫൈഡിൽ നമ്മൾ ഇറക്കാറുണ്ട്, 599-നൊക്കെ 2XL-ൻ്റെ അത്ര ക്വാളിറ്റി ഉള്ളതാണ്. അവരുടെ തന്നെ ലിവ സർട്ടിഫൈഡിൽ അതിങ്ങനെ കുറച്ച് ലൈക്ര മെറ്റീരിയലാണ്, കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്നതാണ്. ഇത് കുറച്ച് ഫ്ലോയി ആയിട്ട് നിൽക്കുന്ന, എന്നാൽ എന്താ പറയുക, ലൈക്ര തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നമ്മൾ സ്ട്രക്ചബിൾ ആവുന്നതാണ്. ഇത് നമ്മൾ ഇറക്കിയിട്ടുള്ളത് 3XL സൈസിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 450 ആണ് കേട്ടോ. 450 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. എന്ന് പറയുന്നത് നമ്മൾ ബ്രാൻഡിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതാണ് ഇതിന് വരുന്നത്. ലൈക്രയാണ് വരുന്നത്. ഭയങ്കര ഫ്ലോയി ആയിട്ട് കിടക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഫ്ലോയി അല്ല, മെറ്റീരിയൽ ലൈക്ര തന്നെ. നമുക്കത് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും. ആ മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അത് കുറച്ചും കൂടി എന്താ പറയുക, കട്ടി കൂടിയതാണ്. ഇത് ആ സെയിം മെറ്റീരിയലിൻ്റെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന് ഇത് കയ്യിലുള്ളത് 3XL സൈസ് ആണ് കേട്ടോ. ഓക്കെ, 3XL സൈസ്. ലെങ്ത്ത് വരുന്നത് ഒരു 38 ആ റേഞ്ചിലേക്കാണ് വരുന്നത്. ഇത് ബ്ലാക്ക് കളറാണ്, അതിൻ്റെ തന്നെ മെറൂൺ കളറുണ്ട്, സാൻഡൽ കളറുണ്ട്, നേവി ബ്ലൂ കളറുണ്ട്. ഇങ്ങനെ 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL ആണ് സൈസ് വരുന്നത്. ഇതും ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 450 ആണ് കേട്ടോ. 450 ആണ്. ഓക്കെ, ഇനി നമ്മൾ സാധാരണ കാണിക്കുന്ന പാരലൽ പാൻസ് കാണിക്കാം കേട്ടോ. പാരലൽ പാൻസ് എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. നമ്മൾ ചുരിദാറുകൾക്കൊക്കെ ബോട്ടം തയ്ക്കുന്ന ആ ഒരു ഇതില്, സാധാരണ നമ്മൾ കോട്ടൺ ചുരിദാറുകൾ, പണ്ടത്തെ ചുരിദാർ ടൈപ്പ് അങ്ങനത്തെ ഉള്ളതിന് ഫ്രണ്ടിൽ ഒരു പടി പോലെയാണ് കൊടുത്തിട്ടുണ്ടാവുക, പടി പോലെ. പുറകിൽ ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ കാണിക്കുന്നത് 2XL സൈസസിൽ വരുന്നതാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. കണ്ടോ, 2XL സൈസസിന് നല്ല വിഡ്ത്തുണ്ട്. ടീച്ചേഴ്സിനൊക്കെ ഇങ്ങനത്തെ ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. നമ്മളോട് തന്നെ ഒരുപാട് പേര് ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു മജന്ത, ഒരു ബർഗണ്ടി ഷെയ്ഡ് എന്നൊക്കെ പറയില്ല, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. കളർ ചെറിയൊരു വേരിയേഷൻസ് എന്തായാലും ഉണ്ടാവും. നമുക്ക് കളറിൻ്റെ കേസിൽ ഇതൊന്നും റിട്ടേൺ ചെയ്യാൻ പറ്റുന്നതല്ല. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കളർ ചേഞ്ച് വ്യത്യാസം വന്നെന്ന് വെച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്കുള്ളവർ മാത്രമേ ഇത് എടുക്കാവൂ. കാരണം എനിക്ക് കളർ പറഞ്ഞിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ്, ഡാമേജ് ഉള്ള പ്രൊഡക്റ്റിന് ആണെങ്കിൽ നമുക്ക് റിട്ടേൺ പോളിസിയിൽ അവൈലബിൾ ആണ്, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇത് 399 ആണ്. സിംഗിൾ കളർ എടുക്കുകയാണെങ്കിൽ 40 രൂപ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടോ അതിലധികമോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ല കേട്ടോ.
കേരളത്തിനകത്താണ് കേട്ടോ. ഇത് ബർഗണ്ടി ഷെയ്ഡ് ആണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ നല്ല ലെങ്ത് വരുന്നതാണ്, 38 ലെങ്ത് ഉണ്ട്. നല്ല വീതിയൊക്കെ കിട്ടും, നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പം ഞാൻ ഒരെണ്ണം മാത്രമാണ് നിവർത്തി കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒരുപാട് തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കാരണം പലർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. എന്നാലും പുതിയ ആൾക്കാരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരെണ്ണം ഇങ്ങനെ തുറന്ന് നിവർത്തി കാണിക്കുന്നത് കേട്ടോ. ഇത് ഫസ്റ്റ് കളറ്. ഇനി ഇതിൻ്റെ കളർ ഷെയ്ഡുകളാണ് കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാം കളേഴ്സ് ജസ്റ്റ് കാണിച്ചു പോകണുള്ളൂ. നേരത്തെ കാണിച്ചത് ഒരു മജന്ത അല്ലെങ്കിൽ ബർഗണ്ടി ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞമാതിരി, ഇത് കാണിക്കുന്നത് വൈൻ ഷെയ്ഡാണ്. ഇതെല്ലാം കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. എക്സലിൻ്റെ വരുമ്പോൾ ഞാൻ ഒരെണ്ണം നിവർത്തി കാണിക്കാം, പിന്നെ അതിൻ്റെ കളേഴ്സ് കാണിക്കാം കേട്ടോ. ഇത് വരുന്നത് ഒരു നല്ല എന്താ പറയുക വൈൻ ഷെയ്ഡാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഡാർക്ക് പർപ്പിൾ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഷെയ്ഡ്. എക്സാക്റ്റ് ഷെയ്ഡുകൾ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഇതിൽ കാണുന്നത് കറക്റ്റ് കളറാണ്, പക്ഷെ നിങ്ങളുടെ ഫോണുകൾക്കനുസരിച്ച് ഈ കളർക്ക് ചെറിയ വേരിയേഷൻസ് വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. കളർ വേരിയേഷൻസിന് നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എടുത്തെടുത്ത് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നന്നായി നോക്കുക, അത് ഓക്കെ ആവും എന്നുള്ള ഉറപ്പുള്ളവർ പർച്ചേസ് ചെയ്യുക. 399 ആണ് പ്രൈസ് വരുന്നത്. ഒരെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ട് കളർ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഉണ്ടാവില്ല. ഇത് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു കളറാണ്. അതായത് ഒരു എന്താ പറയുക ഡസ്റ്റി പിങ്കോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് പർപ്പിളോ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളറാണ്. ബേബി പിങ്ക് അല്ല കേട്ടോ, ബേബി പിങ്ക് എന്ന്, ഇതും ബേബി പിങ്ക് അല്ല, പിങ്ക് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് ഇത്. അതിനേക്കാൾ ഇച്ചിരും കൂടി ഒരു ഡാർക്കായിട്ടുള്ള ഒരു വേർഷനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്തൊന്ന് അയച്ചു തന്നാൽ മതി. ഓക്കെ, ഇതെല്ലാം ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഈ കളറുകളൊക്കെ കിട്ടാൻ ഇച്ചിരി പാടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ആംഗിൾ ലെങ്ത്തിലൊക്കെ കിട്ടുമായിരിക്കും. ഇതൊരു പീച്ചാണ്. ഈ പീച്ച് എന്ന് പറയുന്നത് പീച്ചിൽ തന്നെ 3 വേർഷൻസ് ഉണ്ട്. ഇതെങ്ങനെ എനിക്ക് പറയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊരു പീച്ചാണ്. ഇത് പിങ്കിഷ് പീച്ച് എന്ന് ഞാൻ പറയുന്നു. ഇത് ഡാർക്ക് പീച്ച് എന്ന് പറയുന്നു. ഇത് വെറും പീച്ച് എന്ന് മാത്രം പറയുന്നു. അങ്ങനെ നിങ്ങൾ മെസ്സേജ് ചെയ്ത് അയക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയക്കുക. എനിക്ക് ഇങ്ങനെ കളർ എക്സാക്റ്റ് ഒന്നും പറയാൻ അറിഞ്ഞുകൂടാ. കണ്ടോ, ഇതിനെയാണ് ഞാൻ പീച്ച് എന്ന് പറയുന്നത്. പീച്ച്, ഇത് ഡാർക്ക് പീച്ച്. ഇതൊരു പിങ്കും കൂടി മിക്സ് ആയിട്ടുള്ളൊരു പീച്ച്, പിങ്കിഷ് പീച്ച്. അങ്ങനെ 3 കളറാണ് വരുന്നത്. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അയക്കുക. ഇതെല്ലാം ഡബിൾ എക്സൽ സൈസാണേ. പിന്നെ ഇത്, ഇതിൻ്റെ കളറ് നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഒരു റെഡ് വുഡ് എന്നൊക്കെയാണ് ഇതിൻ്റെ കളറ് പറയുന്നത്. എക്സാക്റ്റ് ഇതങ്ങനെ തന്നെയാണ് ഇതിൻ്റെ കളറ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഒരു ബ്രൗണല്ല, പിങ്കും ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ട് രണ്ടിൻ്റെയും കളറ് പോയ പോലത്തെ ഒരു കളറാണ്. റെഡ് വുഡ് എന്നാണ് ഇതിനെ കാണുന്നത് കേട്ടോ. റെഡ് വുഡ് തന്നെ സെർച്ച് ചെയ്താൽ പല കളറും കാണാം. അതിലൊരു കളറാണ് ഇത്. വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ, ഡാർക്ക് മെറൂൺ, കരിഞ്ഞ മെറൂൺ എന്നൊക്കെ പറയല്ലേ, അങ്ങനത്തെ ഒരു മെറൂൺ. യെല്ലോ, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഒരു മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മഞ്ഞാണിത്. അല്ലേ, മാമ്പഴ മഞ്ഞ ഇച്ചിരി കൂടി ഡാർക്കാണ് ഈ മഞ്ഞ. പിന്നെ ഒരു സാൻഡൽ അല്ലെങ്കിൽ ചിക്കു എന്നൊക്കെ പറയുന്ന വേർഷനിൽ വരുന്ന സാധനം ചിക്കു. പിന്നെ ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക്. ബ്ലാക്കും വൈറ്റ് നമ്മൾ എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും എത്ര എണ്ണം എടുത്താലും വീണ്ടും തീർന്നു പോകും. അതുകൊണ്ട് ബ്ലാക്കും വൈറ്റ് നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇനി തീർന്നു പോയാലും റീസ്റ്റോക്ക് ചെയ്ത് തരാം കേട്ടോ. ബ്ലാക്ക്. പിന്നെ കവറിൽ എടുക്കാത്ത രണ്ട് സാധനങ്ങൾ, ഒന്ന് പ്യുവർ വൈറ്റ്. ഇത് ഒരു നമ്മുടെ ഓണത്തിൻ്റെയൊക്കെ കോട്ടണിൽ വരുന്ന കുർത്തികളല്ലേ, കേരള ക്രീം എന്നൊക്കെ പറയുന്ന ആ ഒരു ക്രീം ഷെയ്ഡ്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ്, ഇതൊരു കേരള ക്രീം എന്നാണ് പറയുന്ന അങ്ങനത്തെ ഒരു കളർ, അല്ലെങ്കിൽ ഓഫ് വൈറ്റ് എന്നും പറയാം. ഓഫ് വൈറ്റിൻ്റെ അത്ര ഓഫ് അല്ല, അങ്ങനത്തെ ഒരു കളർ. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഞാൻ ഈ വൈറ്റ് ക്രീം അങ്ങനത്തെ സാധനങ്ങൾ ഈ കവറിൽ നിന്ന് എടുക്കാറില്ല. നമ്മൾ കയ്യിൽ നിന്ന് പോലും ഒരു ചെറിയ ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുക്കാത്ത കേട്ടോ. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഡബിൾ എക്സലിൻ്റെ കളറുകൾ കഴിഞ്ഞിട്ടില്ല.
റെഡ്, നല്ല റെഡ് കളർ. നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ. വയലറ്റ്, റോയൽ ബ്ലൂ. ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു നല്ല വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് റോയൽ ബ്ലൂ വരുന്നത്, അത് അങ്ങോട്ട് മാറി പോകരുത്, അതുകൊണ്ടാണ് പറയണേ. ഇത് നേവി ബ്ലൂ, ഇത് വയലറ്റ്, ഇത് റോയൽ ബ്ലൂ. ഇനി സാധാരണ ബ്ലൂ, ഇതൊരു പീകോക്ക് ബ്ലൂ. ഇപ്പം ഇതിൻ്റെയൊക്കെ കൂടെ വരുന്ന പോലത്തെ ഒരു കളർ പീകോക്ക് ബ്ലൂ. ഇതെങ്ങനെയാണ് കേട്ടോ, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ടിക്ക് ചെയ്ത് അയക്കാം കേട്ടോ. ഓക്കെ, ഗ്രീൻ കോമഡിയാണ്. ഗ്രീനിൽ അഞ്ച് കളറാണ്ട് വരുന്നുണ്ട്. നല്ല ഡാർക്ക് കരിഞ്ഞ പച്ച, കരിം പച്ച, നോർമൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല. അതിനേക്കാൾ ഇച്ചിരി കൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ. ഇതൊരു ലീഫി ഗ്രീൻ, നമ്മുടെ ഒരു തളിരിലയുടെയൊക്കെ ഒരു കളറ് പോലത്തെ ഗ്രീൻ. ഇത് പിസ്ത ഗ്രീൻ, ഇത് ഒലീവ് ഗ്രീൻ, ഒലീവിൻ്റെ ഒക്കെ പോലത്തെ ഒരു കളർ. അപ്പം ഇങ്ങനെ അഞ്ച് കളർ ഷെയ്ഡ്സിലാണ് ഗ്രീൻ തന്നെ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കരിഞ്ഞ പച്ച, നോർമൽ ഗ്രീൻ, ലീഫി ഗ്രീൻ, പിസ്ത ഗ്രീൻ, ഒലീവ് ഗ്രീൻ. അങ്ങനെയാണ് എൻ്റെ ഇതിൽ ഞാൻ പേരിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പം ഞാൻ ഇതിൽ കൈ താത്തി പിടിക്കാം, ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് പറയാം. അപ്പം ഇത്രയും കളേഴ്സും നമ്മൾ കാണിച്ചിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസാണ്, 399 ആണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഇച്ചിരി കുർത്തികളുടെയൊക്കെ കൂടെ അല്ലെങ്കിൽ ചുരിദാറുകളുടെയൊക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ പാൻറ്റാണ് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരൈറ്റം. അപ്പം ഇത്രയും കാണിച്ചത് ഡബിൾ എക്സൽ. ഇനി കാണിക്കാൻ പോകുന്നത് എക്സൽ ആണ്. എക്സൽ ഇതൊരു എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിലൊന്നും ഇല്ലാത്തൊരു പിങ്കാണ് ഇത് കേട്ടോ. എന്താ ഇത്, അതിൻ്റെ അത്ര വിടുത്ത് കിട്ടില്ല. ഇപ്പം നമുക്കൊരു 28 ഒക്കെ തൊട്ട് വേസ്റ്റ് വരുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാം. 34 വരെയൊക്കെ പോകും. മറ്റതൊരു 32 തൊട്ട് ഒരു 36-38 വരെ ഉള്ളത് പോകും ഡബിൾ എക്സല്. ഇതും അങ്ങനെ തന്നെ, ഫ്രണ്ടിൽ ഒരു ബാൻഡ് പോലും പുറകിൽ ഇലാസ്റ്റിക്കാണ് വരുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ പക്കാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നതാണ്. എന്താ അത്യാവശ്യം നല്ല വിഡ്ത്തും നമുക്ക് കിട്ടും, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഫീച്ചേഴ്സ് പറയാനായിട്ട്. ഇത് 38 ഇഞ്ച് ലെങ്ത്ത് ആണ് വരിക. 37-38 ആണ് റേഞ്ച് വരിക കേട്ടോ, ലെങ്ത്ത് വരിക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വണ്ണമൊന്നും ഇല്ലാത്തവർക്ക്, ഭയങ്കര ലൂസായിട്ടൊന്നും ഇടാൻ താല്പര്യം ഇല്ല, അന്ന് കോട്ടൺ പാൻറ്റാണ് ഇഷ്ടമെങ്കിൽ എക്സൽ എടുക്കുക. ഡബിൾ എക്സൽ തൊട്ട് അങ്ങോട്ട് ഇച്ചിരി ഉള്ളവർക്ക് ഡബിൾ എക്സൽ എടുക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്നത് എക്സൽ സൈസുകളാണ് കേട്ടോ, മാറിപ്പോവരുത്. ഓർഡർ എടുക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ തന്നെ ഒരു പിടിവിട്ട മട്ടാവും. ഈ പാൻറ്റും ബ്ലൗസുകളും ഒക്കെ ഓർഡർ എടുക്കാന്ന് പറയുന്ന ഒരു ചടങ്ങാണ്, വല്ലാത്തൊരു ചടങ്ങാണ്. ഇനി എൻ്റെ കളേഴ്സ് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ കാണിച്ചത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് വരുന്നത് ഒരു ബർഗണ്ടി ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതിനേക്കാളും ഡാർക്ക്, നമ്മൾ ഡബിൾ എക്സലിനെ നിവർത്തി കാണിച്ചത് ഈ കളറാണ് കേട്ടോ, ബർഗണ്ടി ഷെയ്ഡ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നല്ല ഡാർക്ക് മജന്ത എന്ന് പറയുന്ന ഒരു കളറ്. ഇത് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ, അങ്ങനെ അങ്ങനെ മാച്ച് ആവുന്ന കളറുകളാണ്. ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ്, ഒരു ബർഗണ്ടി അല്ലെങ്കിൽ ഒരു മജന്ത, ഇതൊരു പിങ്ക് ഷെയ്ഡ്. ഓക്കെ, ഇത് മൂന്നുമാണ് ആ ഒരു മാച്ച് ആവുന്ന രീതിയിൽ വരുന്നത്. ഞാൻ അങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്കൊന്ന് ഐഡിയ കിട്ടാൻ, ചിലപ്പോൾ നമ്മുടെ മൈൻഡിൽ ചുരിദാറാണ് ആ കളറാണ് എനിക്ക് മാച്ചാവുക എന്ന് തോന്നും. പക്ഷെ അടുത്ത് കാണുമ്പോഴാണ് കൺഫ്യൂഷൻ ആവുക. എൻ്റെ മനസ്സിൽ മജന്താന്നൊക്കെ വരുമ്പോൾ ഒരൊറ്റ കളറുള്ളൂ. പക്ഷെ ഇങ്ങനെ ചെറിയ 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 വേരിയേഷൻസിൽ വരുന്നതുകൊണ്ടാണ് പ്രശ്നം. പിന്നെ ഇവിടെ എക്സലില് ഗ്രീനിന് ഒരൊറ്റ കളറുള്ളൂ, ബോട്ടിൽ ഗ്രീൻ. മറ്റേതിനെ പോലെ അഞ്ച് കളർ ചാർട്ടുകളില്ല, ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ കളറും അതിലില്ല തന്നെ. ഇത് നമ്മൾ നോർമൽ ആ ഗ്രീൻ എന്ന് പറഞ്ഞതിൻ്റെക്കാളും ഇച്ചിരി കൂടി ഡാർക്കാണ്, എന്നാൽ നല്ല കരിഞ്ഞ പച്ചയല്ല. ഇതാണ് എക്സാക്ട് ബോട്ടിൽ ഗ്രീൻ എന്നാണ് എൻ്റെ വിശ്വാസം. ടച്ചിരി ഡാർക്ക്, ഭയങ്കര ഡാർക്കും അല്ല. ഓക്കെ,
ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് ചുരിദാറുകൾ ഏതാ ഉണ്ടാവുന്ന വെച്ചാൽ അതിന് മാച്ച് ആവാൻ നോക്കുക മേടിക്കുക. എൻ്റെ വലിയ വാചകമൊന്നും കേൾക്കണ്ട നിങ്ങൾ. എനിക്ക് നിങ്ങൾക്കത് മനസ്സിലാവെങ്കിൽ ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്. കാരണം നിങ്ങൾ കണ്ടിട്ടല്ലല്ലോ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഒരു നൂല് റെഡ് കളർ കേട്ടോ, നോർമൽ റെഡ്, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡല്ല, നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറ്. ഡാർക്ക് മെറൂൺ, ഇതൊക്കെ ഡബിൾ എക്സ് എല്ലും ഉണ്ട്. എക്സ് എല്ലാണ് കുറച്ചും കൂടി കളർ കുറവ്. ഓൾമോസ്റ്റ് എല്ലാവരും ഡബിൾ എക്സ് എൽ കളറുകളാണ് അല്ല ഡബിൾ എക്സ് എൽ സൈസാണ് എടുക്കുക. ഇച്ചിരി ലൂസ് പോലെ കിടത്താൻ അങ്ങനെ ഇടുന്ന ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഡാർക്ക് മെറൂൺ. ഒരു സാൻഡൽ ഷെയ്ഡ്, ഇതിലിവിടെ ബ്ലൂവിൽ കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് സ്കൈ ബ്ലൂ. ഓക്കെ, ഇത് നമ്മളൊരു കോപ്പർ ഒരു ആ ഒരു ബ്ലൂ ഇല്ലേ, സൾഫേറ്റ് ബ്ലൂ എന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു ബ്ലൂ. റോയൽ ബ്ലൂ, നേവി ബ്ലൂ. നേവി ബ്ലൂ നല്ല ഡാർക്ക്, പിന്നെ റോയൽ ബ്ലൂ, പിന്നെ ഈ ഒരു കളർ ബ്ലൂ, പിന്നെ സ്കൈ ബ്ലൂ. അങ്ങനെ നാല് കളേഴ്സിലാണ് ബ്ലൂവിൽ വരുന്നത്. അപ്പം ഏതോ കളേഴ്സ് എന്ന് നോക്കുക, അത് ടിക്ക് ചെയ്ത് അയക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇൻഡിവിജ്വലി നേവി ബ്ലൂ അങ്ങനെ പറഞ്ഞാലും മതി. ഓർഡർ എടുക്കുന്ന സമയത്ത് റോയൽ ബ്ലൂ, സൾഫേറ്റ് ബ്ലൂ, സൾഫർ കളർ എന്നൊക്കെ പറയുന്ന പോലെ സ്കൈ ബ്ലൂ. ഇനി ഇതും ഞാൻ പറഞ്ഞ റെഡ് വുഡ് എന്നൊക്കെ പറയുന്ന പോലത്തെ കളറ്, രണ്ടും ചെറിയ വേരിയേഷൻസ് ഉണ്ട്, ചെറിയ മൈനോട്ട്. ഇത് ഇച്ചിരി കൂടി ഒരു പിങ്കും കൂടി ഡസ്റ്റി പിങ്കിലേക്ക് കയറുന്ന പോലെ, ഇത് ഇച്ചിരി കൂടി ഡാർക്ക്, ചെറിയൊരു വേരിയേഷൻ കേട്ടോ, ചെറുത്. ഓക്കെ, ഈ കളർ പിന്നെ വൈൻ, നല്ല ഡാർക്ക് വൈൻ. കോഫി ബ്രൗൺ, നല്ല ഡാർക്ക് കോഫിയാണ് കേട്ടോ. കോഫിയിൽ തന്നെ രണ്ട് തരം വരാറുണ്ട്, ഇപ്പം ഈ ഒരു കളർ മാത്രമാണ് കോഫിയാണ് കേട്ടോ. അത് ബ്ലാക്ക്, നല്ല പ്യുവർ ബ്ലാക്ക്. ഇവിടെയും അങ്ങനെ തന്നെ ക്രീമും, ഇത് പ്യുവർ വൈറ്റ്. ഇത് ഞാൻ പറഞ്ഞ മാതിരി കേരള ക്രീം എന്ന് പറയുന്ന ആ ഒരു ക്രീം ഷെയ്ഡ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് അവർ തരുന്നത്, അങ്ങനെ പറഞ്ഞാണ് തരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്നു കേട്ടോ, കേരള ക്രീം എന്ന് പറയുന്നവർ ഭയങ്കര എന്താ പറയുക, ക്രീമല്ല. നേരത്തെ നമ്മളൊരു ഷാളിനും ഞാൻ സിഗരറ്റ് പാൻറ്റും ഷാളും കൂടി കാണിച്ചില്ലേ, ആ ഒരു ക്രീമല്ല കേട്ടോ. അതൊരു എല്ലവും കൂടി മിക്സായിട്ട് വരുന്ന പോലത്തെ ഒരു ക്രീമാണ്. അത് അത്രയ്ക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കേരള ക്രീം, ഇത് വൈറ്റ്. ഇത് രണ്ടും കൂടി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വേരിയേഷൻസ് മനസ്സിലാവുന്നു. ഓക്കെ, അപ്പം ഇത്രയും കളേഴ്സാണ് പാൻസിൽ വന്നിട്ടുള്ളത് എക്സ് എൽ സൈസിൽ. അപ്പം ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അതിൻ്റെ എക്സാക്റ്റ് സ്ക്രീൻഷോട്ട് അയക്കുക, സൈസ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. ഒട്ടുമിക്ക ആൾക്കാർ ഇത് അവൈലബിൾ ആണോ എന്നാണ് ചോദിക്കുക. നിങ്ങൾ ആ സൈസും കൂടി ചോദിച്ചാൽ ഒരൊറ്റ ഇതിൽ നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്നങ്ങ് പറയാം. ചിലരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പിന്നെ രണ്ടാമത് ചോദിക്കണം സൈസ് ഏതാണെന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സൈസും കൂടി മെൻഷൻ ചെയ്തിട്ട് ചോദിക്കുക കേട്ടോ. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് ക്ലിയർ ചെയ്തിട്ട് ഐറ്റം മേടിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ പാൻസുകളൊക്കെ തീർന്നു പോയാലും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പാരലൽ പാൻസുകളല്ല, മറ്റേ പാൻസുകളൊക്കെ എത്രത്തോളം നമ്മൾ ചെല്ലുമ്പോൾ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് ഒരുമാതിരിയൊക്കെ പാൻസുകളൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. ഇതിങ്ങനെ എല്ലാ ദിവസവും പറഞ്ഞു തരണേ, നിങ്ങൾക്ക് മുഷിപ്പുണ്ടാവോ ഇതെങ്ങനെ അന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പറയാത്തത്. എന്നാലും മറന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.